ഒരു വെബ്സൈറ്റിലേക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഹൈറ്റ് വിഡ്ത് റെസല്യൂഷൻ ഫയൽ സൈസ് എന്നിവ വരുന്ന രീതിയിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള DSLR ക്യാമറയും അതുമല്ലെങ്കിൽ മൊബൈൽ ക്യാമറയും കൈറ്റ് നൽകിയിരിക്കുന്ന ലാപ്ടോപ്പും ഉപയോഗപ്പെടുത്തി അപ്ലോഡ് ചെയ്യേണ്ട ഫോട്ടോകളെ എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായി DSLR ക്യാമറ ട്രൈപോഡിൽ ഉറപ്പിക്കുക, ഫോട്ടോ എടുക്കേണ്ട കുട്ടിയെ ഏതെങ്കിലും ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള സ്ഥലത്ത് നിർത്തുക. നമ്മുടെ ഹൈടെക് ക്ലാസ് റൂമുകളാണെങ്കിൽ നമ്മുടെ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ നിർത്തുന്നത് നന്നാകും. ഇപ്രകാരം ഒരു സെറ്റിങ്സിൽ നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കുന്ന സ്ഥലം ക്രമീകരിക്കുക. അതിനുശേഷം കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ക്യാമറ ഓൺ ചെയ്യുക. ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ഇവിടെ കാണുന്ന നോബിൽ, എറൗണ്ട് നോബിൽ തിരിച്ചുകൊണ്ട് നമുക്ക് നോബ് തിരിക്കാം. ക്ലോസപ്പ് എന്ന സെറ്റിംഗ് ക്യാമറയുടെ സ്ക്രീനിൽ വരുന്നത് ശ്രദ്ധിക്കുക. സൂം ഇൻ സൂം ഔട്ട് ഇങ്ങനെ തിരിച്ചുകൊണ്ട് ഫോക്കസിംഗ് കറക്റ്റ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ എടുക്കുന്ന സ്വിച്ചിൽ അമർത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കുവാനായിട്ട് സാധിക്കും. നോക്കുക, സൂം ഇൻ സൂം ഔട്ട് കറക്റ്റായി ഫ്രെയിമിൽ കുട്ടിയെ ഉൾപ്പെടുത്തുക, ഫോട്ടോ എടുക്കുക. ഇതോടുകൂടി DSLR ക്യാമറ ഉപയോഗിച്ചുള്ള ഫോട്ടോ നമ്മുടെ ക്യാമറയിൽ വന്നിട്ടുണ്ട്. ഈ ഫോട്ടോ നമ്മുടെ ക്യാമറയോടൊപ്പം തന്നിരിക്കുന്ന ഡാറ്റ ക്യാമറ ഉപയോഗപ്പെടുത്തിയോ അതുമല്ലെങ്കിൽ നമ്മുടെ ക്യാമറയിലുള്ള മെമ്മറി കാർഡ് ഊരിയെടുത്ത് ലാപ്ടോപ്പിൽ ഇൻസേർട്ട് ചെയ്ത് ഫോട്ടോ ലാപ്ടോപ്പിൻ്റെ മെമ്മറിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. മൊബൈൽ ക്യാമറയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇതേപോലെ തന്നെ സെറ്റിംഗ്സ് വരുത്തി മൊബൈൽ ക്യാമറ ഉപയോഗപ്പെടുത്തി ഫോട്ടോ എടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഈ ഫോട്ടോ നമുക്ക് ഇപ്പോൾ ഐ എക്സാമിൻ്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന 200:150 ഈ റേഷ്യോയിൽ 20 മുതൽ 30 GB ഇടയിലുള്ള ഒരു സൈസിലായിരിക്കില്ല കിട്ടിയിരിക്കുന്നത്. ഇത് ആ സൈസിലേക്ക് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിലെ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ ജിംബ് എന്ന ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ പഠിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടി എളുപ്പം കൃത എന്ന സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ആപ്ലിക്കേഷൻ ഗ്രാഫിക്സ് കൃത എന്ന സോഫ്റ്റ്വെയർ തുറക്കുക. ഈ ഫ്ലാഷ് വിൻഡോ നമുക്ക് ക്ലോസ് ചെയ്യാം. നമ്മൾ എടുത്ത ഫോട്ടോ ഫയൽ ഓപ്പൺ എന്ന രീതിയിൽ എവിടെയാണ് നമ്മൾ സേവ് ചെയ്തിരിക്കുന്നത് ആ ഫോൾഡറിൽ പോയി ഫോട്ടോ ഓപ്പൺ ചെയ്യുക. കളർ ഫോട്ടോയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ ഗ്രേ സ്കെയിലേക്ക് ആദ്യമേ തന്നെ മാറ്റാം. അതിനുവേണ്ടി ഇമേജ് എന്ന മെനുവിൽ പ്രോപ്പർട്ടീസ് എന്ന മെനു തുറക്കാം. അവിടെ ഇമേജ് കളർ സ്പേസ് എന്നൊരു വിൻഡോ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മോഡൽ എന്നതിന് നേരെ RGB കാണുന്നുണ്ട്. ആ കോളത്തിലെ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രേ സ്കെയിൽ എന്ന ഓപ്ഷൻ എടുത്തുകൊണ്ട് അപ്പോൾ അത് ഗ്രേ സ്കെയിലായി മാറിയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. അതോടുകൂടി നമ്മുടെ ഫോട്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈസ് ക്രമീകരിക്കണം. അതിനു വേണ്ടിയിട്ട് ഇമേജ് എന്ന വിൻഡോയിൽ തന്നെ സ്കെയിൽ ഇമേജ് ടു ന്യൂ സൈസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് റെസല്യൂഷൻ 72 കിടക്കുന്നു.
സെമറ്റേറ്റീവ് റെസല്യൂഷൻ എന്നുള്ളത് നമുക്ക് ഡി എസ് എൽ ആർ ക്യാമറയിൽ എടുത്ത ഈ ഫോട്ടോയുടെ റെസല്യൂഷൻ ഞാൻ 50 എന്നാക്കി ഒന്ന് മാറ്റുകയാണ്. അതോടൊപ്പം വിഡ്ത്, ഹൈറ്റ് എന്നിവ, ഇതിൽ ഹൈറ്റ് മാത്രം നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള ആ ഹൈറ്റിലേക്ക് ഒന്ന് മാറ്റുകയാണ്. ഇപ്രകാരം മാറ്റുന്ന സമയത്ത് വലതുവശത്ത് കാണുന്ന ഇവിടെ ഒരു ലോക്ക് കാണുന്നുണ്ട്. ആ ലോക്ക് ഓപ്പൺ ആയിരിക്കരുത്. ഇതിപ്പോ ഓപ്പൺ ആയിട്ടുണ്ട്, ഡിഫോൾട്ട് ആയിട്ട് ഇത് ക്ലോസ്ഡ് ആയിരിക്കും. ക്ലോസ്ഡ് ആയി തന്നെ ഇരിക്കുക. ഇത് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈസ് മാറുന്നതനുസരിച്ച് ഫോട്ടോ ഡയമെൻഷൻ മാറിപ്പോകും. ഡിഫോൾട്ട് ആയി നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ മാത്രം ക്ലിക്ക് ചെയ്ത് ലോക്ക് പൊസിഷനിൽ വെക്കുക. അതിനുശേഷം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഹൈറ്റിലേക്ക് ഹൈറ്റ് മാത്രം ഒന്ന് മാറ്റുക. 200 ഹൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ ഹൈറ്റ് കറക്റ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ഫോട്ടോ താഴെ കിടക്കുന്നുണ്ട്. ഈ സെലക്ഷൻ കീ എടുത്തുകൊണ്ട് നമുക്ക് ഇതിനെ സൈസ് നമുക്ക് കാണുന്ന സൈസിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇതുപോലെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി ഈ ഫോട്ടോയെ ഒരു പാസ്പോർട്ട് സൈസ് രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ഇതിൻ്റെ സൈസ് ഒന്ന് അറേഞ്ച് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ക്രോപ്പ് ടൂളാണ്. ക്രോപ്പ് ടൂൾ ഇടതുവശത്തുള്ള ടൂൾ ബോക്സിൽ ക്രോപ്പ് എന്ന് ഐക്കൺ കാണാൻ സാധിക്കും. ക്രോപ്പ് ടൂൾ എഴുതി വരുന്നുണ്ട്. ആ ക്രോപ്പ് ടൂൾ എടുക്കുക. അതിനുശേഷം അപ്പോൾ ക്രോപ്പ് ടൂളിൻ്റെ പ്രോപ്പർട്ടീസ് ഇടതുവശത്ത് താഴെയുള്ള വിൻഡോ വരുന്നുണ്ട്. അവിടെ ഇവിടെ സെൻറ്റർ എന്ന ഓപ്ഷൻ ഉണ്ട്. ആ സെൻറ്റർ എന്നുള്ളത് ഒന്ന് ടിക്ക് ചെയ്തിട്ടല്ലെങ്കിൽ ടിക്ക് ചെയ്യുക. നമുക്കിത് ക്രോപ്പ് ചെയ്യേണ്ടത് വിഡ്ത്താണ് ക്രോപ്പ് ചെയ്യേണ്ടത്. വിഡ്ത്ത് 150 പിക്സലിലേക്ക് ക്രോപ്പ് ചെയ്യണം. നമുക്ക് ഇവിടെ 150 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 150 സൈസ് വരുന്നുണ്ട്. ഇനി ചെറിയൊരു രീതിയിൽ നമുക്ക് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. സെൻറ്ററിലേക്ക് നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റും. ഈ ക്രോപ്പ് ഏരിയ മൂവ് ചെയ്യിക്കാൻ സാധിക്കും. ശരിയായ രീതിയിൽ ക്രമീകരിച്ച ശേഷം എൻ്റർ കീ പ്രസ് ചെയ്യുന്നതോടു കൂടി ഫോട്ടോ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇതിനെ JPG ആയിട്ട് എക്സ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഒന്ന് സേവ്, അതിന് മുമ്പ് സേവ് ചെയ്യാം. ഈ പേരിൽ തന്നെ സേവ് ആയിട്ടുണ്ട്. ഫയൽ, എക്സ്പോർട്ട്, ഇവിടെ താഴെ ക്ലിക്ക് ചെയ്ത കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണ്ട JPG ആണ്. ഇമേജ് JPG എന്നുള്ളത് സെലക്ട് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ കുട്ടിയുടെ പേര് കൊടുത്ത് സേവ് ചെയ്യുന്നതാകും നന്നാവുക. പേര് കൊടുക്കുക. സേവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്കുക, ഇവിടെ 80% എന്ന് കാണുന്നുണ്ട്. 100% നമുക്ക് ഏത് പെർസെൻറ്റേജ് വേണമെങ്കിലും ഇത് ചെയ്യാം. പക്ഷെ ഇത് 80% ചെയ്യുന്നതാകും ഡി എസ് എൽ ആർ ക്യാമറയിലെ ഫോട്ടോയുടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ക്വാളിറ്റി വരാൻ നന്നാവുക. ഇവിടെ 80% കൊടുത്തുകൊണ്ട് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ ഫോൾഡറിലേക്ക് JPG ആയി ഇത് സേവ് ചെയ്തിട്ടുണ്ടാവും. ജോൺസൺ മാത്യു എന്ന പേരിലുണ്ട്. അതിന്റെ പ്രോപ്പർട്ടീസ് നമുക്ക് നോക്കാം. പറഞ്ഞതുപോലെ 26.6 KB 150x200 പിക്സലിൽ ഈ ഫോട്ടോ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ ഓൺലൈൻ സൈറ്റുകളിലേക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സൈറ്റിലേക്ക് ഫോട്ടോകൾ മാറ്റം വരുത്തി എടുക്കുന്നതിന് ഡി എസ് എൽ ആർ ക്യാമറയും കയറ്റി നൽകിയിട്ടുള്ള 18.0 ഇൻസ്റ്റാൾഡ് ലാപ്ടോപ്പുകളും ഉപയോഗിച്ചാൽ ഈ കോവിഡ് സമയത്ത് കുട്ടികൾക്ക് അത് ഏറെ സൗകര്യപ്രദമായിരിക്കും.